നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. അവന്റെ അടുത്തേയും അനഘയെ വിവാഹം കഴിപ്പിക്കാൻ പോകുന്നത് അജയ് എന്ന് നമുക്കറിയാവുന്ന ക്രിമിനലിനെ കൊണ്ടാ. ഇത് ചിലപ്പോൾ എൻ്റെ ഒരു സംശയവും അനഘയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാ. അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ത് കണ്ടിട്ടാണോ, എന്തുദ്ദേശത്തോടെയാണോ എന്നൊന്നും എനിക്കറിയില്ല. സ്വന്തം അനിയത്തെ പിടിച്ചു കൊടുക്കാൻ പോകുന്നത് ഈ കുടുംബത്തിലെ എല്ലാവരെയും അവന്തിയടത്തെയും അനഘയും വരെ കൊല്ലാൻ നോക്കിയതിന് റിമാൻഡിൽ കഴിയുന്ന ഒരു പ്രതിജ്ഞ. അനഘ വന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് കഴിയുമ്പോ എങ്ങനെ സച്ചേട്ട പറ്റില്ല എന്ന് പറയുന്ന അനഘ ഒരു സാധുവ. ഏടത്തിയുടെ കൂടെ കൂടി തെറ്റുകളൊക്കെ അവൾ ചെയ്തിട്ടുണ്ടാവും. എന്നാലും എങ്ങനൊരവസ്ഥയിൽ കൈ ഒഴിയാൻ പറ്റും അവളെ? ഞാനീ പറഞ്ഞതൊക്കെ സച്ചേട്ടൻ വിശ്വസിക്കുകയില്ലയെന്നൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, അവന്റെ അടുത്ത് സച്ചേട്ടൻ കരുതുന്ന പോലൊരു സ്ത്രീ അല്ല. എല്ലാവരും ഒളിപ്പിച്ച് അവർക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്. അർച്ചന ഗർഭിണിയാവില്ലെന്നും ഒരു കുഞ്ഞിനെ പ്രസവിക്കില്ലെന്നും ഒരാൾക്ക് കൂടി അറിയായിരുന്നു. സച്ചിയുടെ ഏട്ടത്തി അവന്തികയ്ക്ക്. പക്ഷെ എല്ലാം പറയുമ്പോഴും ഒരു കാര്യം കൂടെ അതിലൂടെ ചേർത്ത് പറയണം. ഈ സത്യം ഞങ്ങൾക്ക് മാത്രമല്ല, മറ്റൊരാൾക്കും കൂടെ ഇത്. അനഘയോട് പോലും ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ അവന്തികടുത്തി അർച്ചന പറയുന്ന പോലെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരാളല്ല. ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതിനേക്കാളും കുഴപ്പമാണ്. അർച്ചന പ്രസവിക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. ഇപ്പൊ അജയനെ കൊണ്ട് അനഘയെ വിവാഹം കഴിപ്പിക്കാൻ പോകുന്നു. ഇതിന്റെയൊക്കെ ഉള്ളിലെ ദുരൂഹത മനസ്സിലാക്കിയേ പറ്റൂ. എനിക്കറിയാം ഇതൊന്നും സച്ചേട്ടന് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലാന്ന്. പക്ഷെ ഞാൻ പറഞ്ഞതാ സത്യം. മനസ്സിലായി അർച്ചന, താൻ പറഞ്ഞ അർത്ഥത്തിൽ തന്നെ എനിക്കെല്ലാം മനസ്സിലായി. ഒരുറപ്പ് ഞാൻ തനിക്ക് തരാം, അജയനുമായി അനഘയുടെ വിവാഹം നടക്കാൻ പോകുന്നില്ല. എന്തു വന്നാലും അത് തടയും ഞാൻ, അനഘയെ രക്ഷിക്കുകയും ചെയ്യും. എന്റെ മനസ്സിലുണ്ട് ചില സംശയങ്ങളൊക്കെ. എല്ലാം കൂടി ഒരുമിച്ചുകൊണ്ട് ഞാനൊരു തീരുമാനത്തിലെത്തുന്ന സമയമേ എല്ലാത്തിനും ഉള്ളൂ. താൻ പറഞ്ഞതുപോലെ ഏട്ടത്തേക്ക് നമ്മളാരും കാണാത്തൊരു മുഖമുണ്ടെങ്കിൽ എനിക്കതറിയണം. എന്തിനാണ് ഈ വീട്ടിൽ അങ്ങനെ ഒരു ഡബിൾ പ്ലേ എന്ന് അത് ഞാൻ മാത്രം അറിഞ്ഞാൽ പോരാ, ഈ വീട്ടിലെ എല്ലാവരും അറിയണം. ആദ്യം ഞാനെല്ലാം ഒന്ന് ഉറപ്പിക്കട്ടെ, എന്നിട്ടാവാം മറ്റുള്ളവരുടെ മുമ്പിൽ എത്തിക്കുന്നത്. അനഘയോട് താൻ പറഞ്ഞേക്ക് ധൈര്യമായിട്ടിരിക്കാൻ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.